മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി മുസ്ലിം ലീഗ് പ്രതിഷേധ സംഗമങ്ങൾക്ക് തുടക്കം. മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി സംസാരിക്കുകയാണ്. ഇതിലേക്ക് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയോട് പല പ്രാവശ്യം സംസാരിച്ചു. സംസാരിക്കുമ്പോഴൊക്കെ അദ്ദേഹം വളരെ പോസിറ്റീവായിട്ടാണ് മറുപടി പറയുന്നത്. അതന്നെ നിങ്ങൾ പോയി സംസാരിച്ചപ്പോഴും അതന്നെ പറയുന്നത്. എം എൽ എമാരെല്ലാം കൂടി ചെന്നപ്പോ ബഹുമാനായ മുഖ്യമന്ത്രിയോട് ഞാൻ പല പ്രാവശ്യം സംസാരിച്ചു. മുഖ്യമന്ത്രിയും വളരെ പോസിറ്റീവായി തന്നെ നമുക്ക് പരിഹാരം ഉണ്ടാക്ക എന്നാ പറയുന്നത്. പക്ഷേ പരിഹാരം മാത്രം ഉണ്ടാകുന്നില്ല, കാശി അൽവാവും എന്നുള്ളതാണ് യഥാർത്ഥ കാരണമായി പറയുന്നത്. കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ പത്താം ക്ലാസ് കഴിഞ്ഞ പ്ലസ് ടുവിന് ചേരാൻ കാശി അൽവാകാതിരിക്കുമോ? പിന്നെ അത് ആരാ ചെയ്യേണ്ടത്? രക്ഷിതാക്കോ നാട്ടുകാരോ? അത് എങ്ങനെ പറ്റും? അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രിക്ക് ചേരണമെങ്കിൽ ബേസിക് ആയിട്ടുള്ള മറ്റ് വിദ്യാഭ്യാസ പിന്നെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണ്ടേ? അതല്ലേ ഭരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളൊക്കെ എങ്ങനെ പ്രവർത്തിച്ചു എന്ന് നോക്കണം. അന്ന് ഞങ്ങൾക്ക് ബാച്ചും അതുപോലെ തന്നെ സ്കൂളും കോളേജും ഒക്കെ കൊടുത്തപ്പോൾ നിങ്ങൾ പറഞ്ഞു മലബാർ പ്രദേശത്തേക്ക് ഒരു വാരി കോരി കൊടുക്കുകയാണെന്ന്. ഞങ്ങൾ വാരും കോരും ഒന്നും ആയിരുന്നില്ല, ആവശ്യത്തിന് കൊടുക്കായിരുന്നു എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായില്ലേ? അന്ന് ആ പ്രചരണം നടത്തി ഞങ്ങൾ ഓഫാക്കാൻ നോക്കി, പക്ഷെ ഞങ്ങളൊന്നും ഓഫായില്ല. അതിനു മുമ്പിൽ ധൈര്യത്തിൽ നിന്നു നിങ്ങളങ്ങനെ പറയുള്ളൂ എന്ന്. അതുകൊണ്ട് കുറെയൊക്കെ അന്ന് കോൺഫറൻസ് ഓരോ കൊല്ലം കുട്ടികൾ വർദ്ധിക്കല്ലേ, ഓരോ കൊല്ലം ആവശ്യങ്ങളും വർദ്ധിക്കല്ലേ. കോഴിക്കോട് കളക്ടറേറ്റിന് മുന്നിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ ടി മുഹമ്മദ് ബഷീർ എം പി സംസാരിക്കുന്നു. അതിലേക്ക് പ്ലസ് ടുവിനെ ശ്രദ്ധിക്കാൻ എത്രയോ മുമ്പ് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ അത് പ്രീ ഡിഗ്രി ഡീലിംഗ് എന്ന സംഗതിയുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷക്കാരുണ്ടാക്കിയ പ്രശ്നങ്ങളും അത് ടി എം ജാക്കവ മന്ത്രി ഉണ്ടായിരുന്നുണ്ട്. അതിനുള്ള പ്രശ്നങ്ങളായി കുട്ടികളുടെ പരീക്ഷാ പേപ്പർ എടുത്ത് കക്കൂസിന്റെ ടാക്കിലിട്ട് ഒരുപാട് കലാപുണ്ടായി. ഇന്ത്യയിൽ എല്ലായിടത്തും പ്ലസ് ടു വിലയ്ക്ക് പോയിട്ട് എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. ഞങ്ങൾ വിചാരിച്ചു അത് പോട്ടെ വേഗം ചെയ്യാമെന്ന് വിചാരിച്ചു കൊടുത്തു. അവിടെ നിന്ന് അങ്ങോട്ട് പ്ലസ് ടുവിൻ്റെ മേഖലയിൽ വന്നിട്ടുള്ള എല്ലാ മാറ്റങ്ങളുടെയും ഗതിവേഗം ഉണ്ടാക്കിയത് അന്നത്തെ ഗവൺമെൻറ്റാണ്. ഇവിടെ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നു പണ്ട്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉള്ളിടത്ത് ഹയർ സെക്കൻഡറി ഇല്ല, പാടില്ല എന്ന് കേൾക്കും. നമ്മുടെ ഗവൺമെൻറ് വരുന്ന സമയത്ത് നിയമമായിരുന്നത് അത് ഞങ്ങൾ പൊളിച്ചു എഴുതി. കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉള്ളിടത്ത് ഇതുകൂടി ഇല്ലെങ്കിൽ അത് അങ്ങനെ വിലക്കുണ്ടായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാവില്ല. ഞങ്ങൾ ലിബറലാക്കി ആ വിധത്തിൽ അങ്ങനെ ഞങ്ങൾ എവന്യൂ തുറന്നുണ്ടാക്കി. സീറ്റിന്റെ കാര്യത്തിൽ 7 വർഷമായിപ്പോ ഈ നമ്മുടെ പിണറായി ഗവൺമെന്റ് വന്നിട്ട് രണ്ടാമത്തെ ടൈമിലേക്ക് പോകുന്നതിനുള്ള ഈ 7 കൊല്ലം ഒറ്റ അഡീഷണൽ ബാച്ച് അവർ കൊടുത്തിട്ടില്ല. യു ഡി എഫ് ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്ത് അഡീഷണൽ ബാച്ച് കൊടുക്കാത്ത കൊല്ലമേ ഉണ്ടായിരുന്നില്ല. കാരണം അതിനകത്ത് കാര്യം എന്താ വെച്ചാൽ അഡീഷണൽ ബാച്ച് കൊടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഗവൺമെന്റ് വാക്കൻസി ക്രിയേറ്റ് ചെയ്യണം, അതുപോലെയുള്ള സൗകര്യങ്ങൾ വേണം. പക്ഷെ ഞങ്ങൾ അറച്ചു തന്നില്ല, അഡീഷണൽ ബാച്ച് കൊടുത്തു. ആദ്യം ഒരു ക്യാബിനറ്റ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് ഗവൺമെന്റ് സ്കൂളിൽ കൊടുക്കാമെന്നായിരുന്നു അഡീഷണൽ ബാച്ച്. പിന്നെ നോക്കിയപ്പോൾ പ്രൈവറ്റ് സ്കൂളും കൊടുക്കണം, കാരണം ഗവൺമെന്റ് സ്കൂൾ എയ്ഡഡ് കൊടുക്കണം. അതുകൊണ്ട് എന്ത് ചെയ്തു, ഗവൺമെന്റിൽ മാത്രം കൊടുക്കാറത് മാറ്റി. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിലാണ് മുസ്ലിം ലീഗിന്റെ പ്രതിഷേധ സംഗമങ്ങൾ നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്.